ഹലോ, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു വെറൈറ്റി സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. 2 കപ്പ് ഗോതമ്പ് പൊടിയും 1 പിടി തേങ്ങ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ടേസ്റ്റുള്ള ഒരു സ്നാക്കാണത്. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു സ്നാക്കും കൂടെയാണ് കേട്ടോ അത്. അപ്പോൾ ഈ സ്നാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ നമുക്കൊരു ബൗൾ എടുക്കാം. എന്നിട്ട് അതിലോട്ട് 1 ടീസ്പൂൺ ഈസ്റ്റാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇത് ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ്, അതുകൊണ്ട് തന്നെ നമുക്ക് വേണമെങ്കിൽ ഡയറക്റ്റ് ഗോതമ്പ് പൊടിയിലോട്ട് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇങ്ങനെ ചെയ്യുന്നു എന്നേ ഉള്ളൂ. അപ്പോൾ 1 കാൽ കപ്പ് ഇളം ചൂടുള്ള വെള്ളമാണ് ഇപ്പോൾ ഇതിലേക്ക് ഒഴിച്ചിട്ടുള്ളത്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് ഗോതമ്പ് പൊടിയാണ്. ഞാനിപ്പോൾ ഇവിടെ 2 കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് മധുരത്തിന് ആവശ്യമായിട്ട് 1/2 കപ്പ് പഞ്ചസാരയാണ് ചേർക്കുന്നത്. നല്ല മധുരം വേണമെന്നുണ്ടെങ്കിൽ 2 ടേബിൾ സ്പൂണും കൂടി എക്സ്ട്രാ ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി നമ്മുടെ ഗോതമ്പ് പൊടി നല്ല പോലെ ഒന്ന് സോഫ്റ്റ് ആകാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ഇതിലോട്ട് നമ്മൾ ഇളം ചൂടുവെള്ളത്തിൽ മിക്സാക്കി വെച്ചിട്ടുള്ള ഈസ്റ്റ് ഉണ്ടല്ലോ, അത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഈ ഒരു വെള്ളത്തോടു കൂടി നമ്മുടെ ഈ ഗോതമ്പ് പൊടി നനഞ്ഞു കിട്ടില്ല. അപ്പോൾ നമുക്ക് എത്രയാണോ വെള്ളം ആവശ്യം അതിനനുസരിച്ച് വെള്ളം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. നമ്മൾ ചപ്പാത്തിക്കൊക്കെ മാവ് കുഴച്ചെടുക്കൂലേ, നല്ല സോഫ്റ്റ് ആവുന്ന പരുവം, ആ ഒരു പരുവാവുന്നത് വരെ കുഴച്ചെടുക്കണം. ഞാനിപ്പോൾ നല്ല സോഫ്റ്റ് ആവുന്ന പരുവത്തിൽ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1 ടീസ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ ഡോ ഡ്രൈ ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി നമ്മളത് അടച്ച് വെച്ചിട്ട് 2 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോൾ 2 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഇപ്പോൾ തുറന്ന് നോക്കുന്നത്. ഇത് കണ്ടില്ലേ, അപ്പോൾ നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് ഒന്നും കൂടെ ഒന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ മാവ് ഇപ്പോൾ നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ഈസ്റ്റൊക്കെ വെച്ച് നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചതുകൊണ്ട് തന്നെ നല്ല സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ഇതുപോലെ ഒന്ന് നീളത്തിൽ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരേ വലിപ്പത്തുള്ള ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ട് കട്ട് ചെയ്തെടുക്കാം. അല്ലെങ്കിൽ നമ്മൾ ചപ്പാത്തിക്കൊക്കെ ബോൾസ് ഉണ്ടാക്കിയെടുക്കൂലേ, ആ ഒരു പരുവത്തിൽ ബോൾസ് ഉണ്ടാക്കിയെടുത്താലും മതി. കണ്ടില്ലേ, ഞാനിപ്പോൾ ഈ ഒരു വലിപ്പത്തിലാണ് കേട്ടോ ബോൾസൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്ക് അടുത്തതായിട്ട് ഇതിലേക്ക് വേണ്ടത് ചിരവിയ തേങ്ങയാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ 1/2 മുറി തേങ്ങ ചിരവി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലോട്ട് 1/3 ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടി ഇട്ടിട്ട് മിക്സ് ചെയ്യുക. ചിലപ്പോൾ 1/2 മുറി തേങ്ങയൊന്നും വേണ്ടി വരില്ല കേട്ടോ. അപ്പോൾ പഞ്ചസാര ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അതൊരു സൈഡിലോട്ട് മാറ്റിയേക്കാം. ഇനി നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ബോൾസ് ഉണ്ടല്ലോ, അത് കയ്യിൽ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് പരത്തുക. എന്നിട്ട് ഇതിലോട്ട് തേങ്ങയുടെയും പഞ്ചസാരയുടെയും മിക്സ് ഉണ്ടല്ലോ, അത് 1 ടേബിൾ സ്പൂൺ വീതം ഇട്ട് കൊടുക്കുക. നമ്മൾ ഉണ്ടാക്കുന്ന ബോൾസിനനുസരിച്ച് വേണം കേട്ടോ തേങ്ങയുടെ മിക്സ് ഇട്ട് കൊടുക്കാൻ. എന്നിട്ട് നമ്മളിത് നന്നായിട്ടൊന്ന് പൊതിഞ്ഞെടുത്താൽ മതി. അപ്പോൾ തേങ്ങ നന്നായിട്ടൊന്ന് പ്രസ് ചെയ്തിട്ട് ഉള്ളിലേക്ക് ആക്കി കൊടുക്കുക. അപ്പോൾ നമുക്ക് നന്നായിട്ടൊന്ന് പൊതിഞ്ഞെടുക്കാൻ പറ്റും. 2 കൈയും വെച്ചിട്ട് ഇതുപോലെ ഒന്ന് കവർ ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഞാനിപ്പോൾ ഇത് നല്ല പോലെ ഒന്ന് കവർ ചെയ്തെടുത്ത് ഷേപ്പ് ആക്കി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതൊരു ബോൾസിൻ്റെ ഷേപ്പിലായിട്ടുണ്ട് കേട്ടോ. പിന്നെ വീണ്ടും നമ്മളിതുപോലെ ഒന്ന് പരത്തിയെടുക്കുക. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ബോൾസിൻ്റെ ഷേപ്പിൽ തന്നെ ആക്കിയെടുക്കാം. ഇതിപ്പോൾ ഞാനിപ്പോൾ ഈ ഒരു ഷേപ്പിലാണ് ആക്കിയിട്ടുള്ളത്. അപ്പോൾ എല്ലാം നമുക്കിനി ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. അപ്പോൾ ഇതെല്ലാം ഞാനിവിടെ ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈസ്റ്റൊക്കെ ചേർത്തുകൊണ്ട് തന്നെ ഫസ്റ്റ് ഉണ്ടാക്കി വെച്ചതൊക്കെ നല്ല പോലെ പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഓയിൽ ചൂടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് ഓയിലിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മളിത് ഫ്രൈ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ലോ ഫ്ലെയിമിലിട്ട് വേണം കേട്ടോ ഫ്രൈ ചെയ്യാൻ. ഇത് പെട്ടെന്ന് തന്നെ നല്ലൊരു ഗോൾഡൻ ബ്രൗൺ നിറമായിട്ട് കിട്ടും. അപ്പോൾ നല്ല പോലെ ഫ്രൈ ചെയ്തെടുക്കുക. ലോ ഫ്ലെയിമിലിട്ട് തന്നെ ഫ്രൈ ചെയ്യണം. 2 വശവും ഇതുപോലെ ഗോൾഡൻ ബ്രൗൺ നിറാവുമ്പോൾ നമുക്കിത് എണ്ണയിൽ നിന്ന് മാറ്റാം. ഇനി ബാക്കിയുള്ളതും ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നല്ല അടിപൊളി ടേസ്റ്റിലുള്ള നല്ല കിടില സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കുക. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യണം കേട്ടോ. അപ്പോൾ മറ്റൊരു അടിപൊളി റെസിപ്പിയുമായി നമുക്ക് വീണ്ടും കാണാം. താങ്ക് യു.